നന്നൂസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടമായ ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവാണ്. ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. 1 കപ്പ് ഗോതമ്പ് നുറുക്ക്, കറിവേപ്പില, ചെറിയുള്ളി, 2 കായ്മുളക്, നീളത്തിൽ അരിഞ്ഞെടുത്ത സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, 1 പച്ചമുളക്. ഉപ്പുമാവ് ഉണ്ടാക്കാനായി ആദ്യം തന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചീനച്ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി മീഡിയം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഗോതമ്പ് നുറുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അതിലൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1 കപ്പ് ഗോതമ്പ് നുറുക്കിന് ഇവിടെ 2 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇവയെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ 1 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവ് ആവശ്യമുള്ളവർ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കണം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് മൂടി വെക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. ഇപ്പോൾ ഒരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് മൂട തുറന്ന് നോക്കാം. ഇതൊന്ന് ഇളക്കി അമർത്തി മൂടി വെക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി മൂടി എടുത്ത് നോക്കാം. നന്നായിട്ടൊന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതൊന്നുകൂടി മൂടി വെക്കാം. ഇപ്പോൾ ഇത് മൂടി വെച്ചിട്ട് 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഗോതമ്പ് നുറുക്ക് വെന്തോ നോക്കാം. നുറുക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ സ്വാദിഷ്ടമായ ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.